Hello everyone, welcome to our channel. Adukkala Ruchiയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ബട്ടർസ്കോച്ച് ഐസ്ക്രീം ആണ്. ഇതിനു വേണ്ടിയിട്ട് ക്രീം ഒന്നും നമ്മൾ യൂസ് ചെയ്യുന്നില്ല. വീട്ടിൽ ഈസി ആയിട്ട് അവൈലബിൾ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചാണ് നമ്മൾ ഈ ഐസ്ക്രീം ഉണ്ടാക്കുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പ്ലീസ് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിനോടൊപ്പമുള്ള ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യുക. ഇതിനു വേണ്ടിയിട്ട് ഒരു കാരമൽ റെഡിയാക്കേണ്ടതുണ്ട്. അതിനു വേണ്ടിയിട്ട് ഒരു പാനിൻ്റെ ഉള്ളിലേക്ക് ഒരു 1/4 കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുക. അതിനോടൊപ്പം 1 ടീസ്പൂൺ വെള്ളം കൂടി ചേർത്ത് ഈ ഷുഗർ ഒന്ന് കാരമലൈസ് ചെയ്തെടുക്കുക. ഇതിൻ്റെ കളർ ഇവിടെ ചേഞ്ച് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ ടൈമിൽ 1 ടേബിൾ സ്പൂൺ ബട്ടർ ഇതിൻ്റെ ഉള്ളിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിൻ്റെ ഉള്ളിലേക്ക് ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന നട്ട്സ് കൂടി ഇട്ട് കൊടുക്കുക. ഈ കാരമലിനെ ബട്ടർ ഗ്രീസ് ചെയ്തിട്ടുള്ള ഒരു സ്റ്റീലിൻ്റെ പാത്രത്തിൻ്റെ ഉള്ളിലേക്ക് ഒഴിച്ചു വെക്കുക. ഇത് നമുക്കൊന്ന് സെറ്റ് ചെയ്തെടുക്കാം. ഇത് ഫ്രീസറിൻ്റെ ഉള്ളിലേക്ക് ഇത് മാറ്റാം. ഇതിവിടെ 3 hours ശേഷം വന്നിട്ടുണ്ട്. നല്ലപോലെ സെറ്റ് ആയിട്ടുണ്ട്. ഇത് നമുക്ക് പാത്രത്തിൽ നിന്നൊന്ന് റിമൂവ് ചെയ്തെടുക്കാം. അതിനുശേഷം ഇതൊന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഇനി ഒരു പാത്രത്തിൻ്റെ ഉള്ളിലേക്ക് 1 പാക്കറ്റ് പാൽ ഒഴിച്ച് കൊടുക്കുക. ഞാനിവിടെ മിൽമയുടെ പാലാണ് യൂസ് ചെയ്യുന്നത്. അത് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. 1 ടീസ്പൂൺ കോൺഫ്ലോറും 2 ടീസ്പൂൺ കസ്റ്റാർഡ് പൗഡറും കൂടി 1/4 കപ്പ് പാലിൻ്റെ ഉള്ളിൽ മിക്സ് ചെയ്തെടുക്കുക. ഇതിവിടെ നല്ലപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതിന് പാലിൻ്റെ ഉള്ളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഈ മിക്സ് ഒഴിച്ചതിന് ശേഷം ഒരു 1/4 കപ്പ് പഞ്ചസാര കൂടി ചേർത്ത് ഇത് നല്ലൊരു തിക്ക് ആവുന്നത് വരെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇത് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാൻ ശ്രദ്ധിക്കണം. ഇത് കട്ട പിടിക്കാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. ഇതിവിടെ ഇപ്പോൾ അത്യാവശ്യം നല്ലപോലെ തിക്കായി വന്നിട്ടുണ്ട്. ഈ മിക്സ് ഇതേപോലത്തെ ഒരു പാത്രത്തിൻ്റെ ഉള്ളിലേക്ക് മാറ്റിയിട്ട് ഒരു 3 hours ഒന്ന് ഫ്രീസറിൻ്റെ ഉള്ളിൽ വെക്കുക. 3 hours ശേഷം ഇത് ഇതേപോലെ ഒരു ഹാഫ് സെറ്റായി വന്നിട്ടുണ്ട്. ഇത് നമുക്കൊരു ബ്ലെൻഡറിൻ്റെ ഉള്ളിലിട്ട് ഒന്ന് നല്ലപോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഏകദേശം 1 മിനിറ്റ് ഒന്ന് ബ്ലെൻഡ് ചെയ്യേണ്ടതുണ്ട്. ഇനി ഈ പാത്രത്തിൻ്റെ ഉള്ളിലേക്ക് മാറ്റിയതിന് ശേഷം ഇതൊരു 6 hours അല്ലെങ്കിൽ ഒരു ഓവർനൈറ്റോ സെറ്റ് ചെയ്യാനായിട്ട് വെക്കുക. ഇതിൻ്റെ ഉള്ളിലേക്ക് ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന കാരമൽ കൂടി ഇട്ട് കൊടുക്കുക. അങ്ങനെ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു ബട്ടർസ്കോച്ച് ഐസ്ക്രീം ഇവിടെ റെഡി ആയിരിക്കുവാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐസ്ക്രീമാണിത്. വളരെ എളുപ്പം തയ്യാറാക്കാനായിട്ട് പറ്റും. നിങ്ങളിത് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഫീഡ്ബാക്ക് പറയണേ. ഇഷ്ടപ്പെട്ടുവെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോയുമായി കാണാം. താങ്ക്